എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പതേ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉടായ്പ റെസിപ്പിയും കൊണ്ടല്ല കേട്ടോ, നല്ലൊരു അടിപൊളി ഹെൽത്തി ആൻഡ് ടേസ്റ്റി സാലഡ് റെസിപ്പിയും കൊണ്ടാണ്. പൊതുവെ എനിക്ക് ഈ സാലഡ് ഒന്നും വലിയ താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ് കേട്ടോ. കുറെ പച്ചക്കറി വെട്ടിക്കൂട്ടി നമ്മൾ ഉപ്പും കുരുമുളക് ഇട്ട് കഴിക്കുന്ന ഭയങ്കര ബോറ് പരിപാടിയാണെന്ന് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷെ റീസെന്റ് ആയിട്ട് ഞാൻ ഒരു സാലഡ് കഴിച്ചു. എൻ്റെ ഒരു കൊളീഗ്, എൻ്റെ ഒരു ഫ്രണ്ട് ജിസ റീസെന്റ് ആയിട്ട് സ്കൂളിലേക്ക് ഒരു സാലഡ് കൊണ്ടുവന്നു. അപ്പൊ എല്ലാവരും കഴിച്ചിട്ട് വളരെ നല്ല അഭിപ്രായം കേട്ടോ പറഞ്ഞത്. അപ്പൊ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ സംഗതി അടിപൊളി. ഞാൻ അപ്പൊ തന്നെ റെസിപ്പിയൊക്കെ ചോദിച്ച് വീട്ടിൽ വന്ന് ഉണ്ടാക്കി നോക്കുമ്പോൾ എന്റെ ഹസ്ബൻഡിന് കൊടുത്തപ്പോ ഹസ്ബൻഡിനും ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ റെസിപ്പി നിങ്ങളുമായിട്ടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാന്ന്. നിങ്ങളും ഹെൽത്തി ആയിരിക്കട്ടെ. അപ്പൊ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ സാലഡ് ഉണ്ടാക്കാൻ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ആപ്പിള്, ഒരു പൊമഗ്രാനേറ്റ്, 2-3 സ്ട്രോബെറി, കുറച്ച് ഗ്രേപ്സ്, പിന്നെ ഒരു ക്യാരറ്റ്, പിന്നെ നമ്മുടെ ഗ്രീൻ ക്യാപ്സിക്കം, പിന്നെ റെഡ് ക്യാപ്സിക്കം. കുറച്ച് കളർഫുൾ ആവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യെല്ലോ ക്യാപ്സിക്കം കൂടെ ആഡ് ചെയ്യാം. പക്ഷെ ഗ്രീൻ ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. ഈ ക്യാപ്സിക്കമാണ് നമുക്കൊരു സ്പെഷ്യൽ ഫ്ലേവർ തരുന്നത് നമ്മുടെ സാലഡിന്. പിന്നെ അത് കഴിഞ്ഞാൽ ഒലീവ്സ് ഓപ്ഷണൽ ആണ്, നിങ്ങളുടെ ഉണ്ടെങ്കിൽ ചേർക്കാം. നാട്ടിലൊക്കെ എപ്പോഴും അവൈലബിൾ ആയിക്കോളണമെന്നില്ല. അപ്പം അതുകൊണ്ട് ഇത്രയും സാധനങ്ങളൊക്കെ ചേർത്ത് നമുക്കിനി ചെറുതായിട്ട് കട്ട് ചെയ്യാം. ഓക്കെ, ഇതിലുള്ള സാധനങ്ങളൊന്നും നിങ്ങൾ ഒഴിവാക്കരുത്. മാക്സിമം ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഓക്കെ, എന്നാലാണ് നമുക്ക് ഈ സാലഡിൻ്റെ വിചാരിച്ച ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഇനി ഇതൊക്കെ നമുക്ക് ചെറുതാക്കി അരിയാം. അപ്പോൾ ഞാൻ നമ്മുടെ ഫ്രൂട്ട്സും വെജീസും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ ഒരു ബൗൾ എടുത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത് എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട്സും വെജീസും ഒക്കെ ഒരു ബൗളിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒലിവ് ഓയിലാണ്. ഏകദേശം 2 സ്പൂൺ വരെ ഒലിവ് ഓയിൽ ഞാനിവിടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തതായി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് നാരങ്ങയാണ്. ഞാനിവിടെ ഒരു പകുതി നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ മുഴുവൻ നീരും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അവസാനമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അത് നമ്മൾ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയോണ്ടല്ല, ആരുണ്ടാക്കിയാലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് എക്സ്ട്രാ നിങ്ങളുടെ ഫ്രൂട്ട്സും വെജീസും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം, ഒരു കുഴപ്പമില്ല, ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. പക്ഷെ എന്തായാലും ഈ സാധനങ്ങളൊന്നും ഒഴിവാക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സാലഡ് ഉണ്ടാക്കുക, കഴിക്കുക, അഭിപ്രായം പറയുക. അഭിപ്രായം പറഞ്ഞാൽ മാത്രം പോരാ കേട്ടോ, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇനി വേറൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.